മഹാമാരി പ്രതിസന്ധി കാലങ്ങളിൽ ഭരണകൂടത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ വാർത്തയും ദൃശ്യങ്ങളും പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കടുത്ത നടപടിയുണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തി റാസൽ ഖൈമ പോലീസ്. നിയമലംഘകർക്ക് 2 വർഷം തടവും 2 ലക്ഷം പിഴയും ഉണ്ടാകും. സമൂഹ മാധ്യമങ്ങളിൽ അധികാരമില്ലാത്ത കേന്ദ്രങ്ങളിൽ നിന്നും വരുന്ന വാർത്തകൾ തള്ളിക്കളയണമെന്നും പോലീസ് ആവശ്യപ്പെട്ടു. മഹാമാരിക്കാലത്തും പ്രകൃതി ദുരന്ത ഘട്ടങ്ങളിലും ഭരണകൂടത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുകയും പൊതുജനാഭിപ്രായം ഉണർത്തുന്ന രീതിയിൽ തെറ്റായ വാർത്ത നൽകുകയും ചെയ്യുന്നവർക്കെതിരെ കടുത്ത നടപടിയുണ്ടാകും. റാസൽ ഖൈമ പോലീസാണ് സമൂഹ മാധ്യമങ്ങളിൽ മുന്നറിയിപ്പ് പോസ്റ്റുമായി രംഗത്തെത്തിയത്. ഇത്തരത്തിൽ നിയമലംഘനം നടത്തുന്നവർക്കെതിരെ 2 ലക്ഷം ദിർഹം പിഴയും 2 വർഷം തടവ് ശിക്ഷയും ഉണ്ടാകും. അല്ലാത്ത സാഹചര്യത്തിൽ വ്യാജവാർത്തയും ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നവർക്കെതിരെയും നടപടിയുണ്ട്. ആർട്ടിക്കിൾ 52 പ്രകാരം നിയമം ലംഘിക്കുന്നവർക്കെതിരെ 1 ലക്ഷം ദിർഹം പിഴയും 1 വർഷം തടവ് ശിക്ഷയുമാണ് നടപടി. സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ഇത്തരം വാർത്തകളും ഫോട്ടോകളും താമസക്കാർ വിശ്വസിക്കരുതെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. ഇത്തരം വാർത്തകൾ സത്യമാകില്ല, ഇവ ഷെയർ ചെയ്യരുതെന്നും ജാഗ്രത പാലിക്കണമെന്നും പോലീസ് അറിയിച്ചു. ആധികാരിക കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന വാർത്തകളും ചിത്രങ്ങളും മാത്രമേ വിശ്വസിക്കാവൂ എന്നും റാസൽ ഖൈമ പോലീസിന്റെ ട്വിറ്ററിലെ പോസ്റ്റിൽ പറയുന്നു. നിയമ നടപടികൾ ഒഴിവാക്കാൻ താമസക്കാർ ഇത്തരം വാർത്തകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ് വേൾഡ് വിഷൻ റാസൽ ഖൈമ.